ഹലോ, എന്തോടി പറോ, ജോലി ചെയ്യുന്ന അമ്മയ്ക്കില്ലേ? മച്ചാ, ഒരു ഹെൽപ്പ് വേണം. ഇല്ല, ഹെൽപ്പിംഗ് കൗണ്ടർ അടച്ചു, നാളെ വാ. ഡേ, അർജന്റ് ആണ്. എന്താണ് എടി, ഞാനിപ്പോ എവിടെ നിക്കുന്നെന്ന് അറിയില്ല. എനിക്കിപ്പോ റൂമിൽ പോണം, എനിക്ക് വിശക്കുന്ന. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? എടി, ഞാൻ ജോഗിങ്ങിന് വന്നതാ, ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് തിരിച്ചോളം വഴി അറിയത്തില്ല. ജോഗിങ് നീയാ? എത്രയാന്ന് വെച്ചാ ഞാൻ റൂമിൽ തന്നെ ഇരിക്ക. കൊറച്ച് വെട്ടം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച ഞാനൊന്ന് വെളിയിലോട്ട് ഇറങ്ങിയതാ. അപ്പൊ എങ്ങനെയാടി വഴി തെറ്റുന്നേ? നീ കളിക്കാതെ കാര്യം പറഞ്ഞേ. എടി, അതുണ്ടല്ലോ. എന്ത്? എടി, അത് പിന്നെ. പിന്നെ? എടി, അത് പിന്നെ. എടി, കാര്യം പറയുന്നുണ്ടോ നീ? എടി, ഇന്നലെ നമ്മള് ബാംഗ്ലൂർ ഡേയ്സ് സിനിമ കണ്ടല്ലോ, അതിന് അശ്രീ രാവിലെ ഓടാൻ പോവൂലേ, അത് കണ്ട് നീ ഒന്ന് ഉറങ്ങിപ്പോയതാ. അത് കഴിഞ്ഞ് രാവിലെ അവരെ മാറിയില്ല അതേപോലത്തെ പുള്ളോവർ. ആ പുള്ളോവരൊക്കെ ഇട്ട് ഒരു ഹെഡ്സെറ്റൊക്കെ വെച്ച് ഒന്ന് ഓടാൻ ഇറങ്ങിയതാ. ഒരു കയ്യബദ്ധം. അടിപൊളി. അല്ല, നീ അതൊക്കെ ഇട്ട് ഓടാൻ പോകുന്ന മുന്നേ കണ്ണാടി നോക്കായിരുന്നു? കൊള്ളാം, നല്ല കൗണ്ടർ. കഴിഞ്ഞെങ്കിൽ എന്നെ ഒന്ന് വീട്ടിലെത്തിക്കാനുള്ള വഴി ഉണ്ടാക്കുവോ? നസ്രിയുടെ കയ്യിൽ പേഴ്സ് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഫോൺ ആകെ 10% ചാർജ്. ഹെഡ്സെറ്റ് സേഫ് ആയിട്ട് കയ്യിലുണ്ടാവില്ലല്ലേ? എപ്പിടാ, കറക്റ്റ് 10%. നിങ്ങൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ലൊക്കേഷൻ അയക്കി, ഞാൻ എന്തായാലും ഒരു വഴി നോക്കാം. മച്ചാ, മിനിയാന്ന് പട്ടി കടിക്കാൻ ഓടിച്ചപ്പോ നിന്നെ ഓടിയന്റെ പക പോക്കരുതേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ആ നോക്കട്ടെ. അല്ലെ, ഉച്ചക്ക് വരുമ്പോ കൂട്ടിയാ മതിയോ? അപ്പോഴേക്കും വിശന്ന് എന്റെ എല്ല് പോലും ബാക്കി ഉണ്ടാവില്ല. ശരി, സെറ്റാക്കാം. നീ ലൊക്കേഷൻ അയക്കി. ഓക്കേ കുട്ടാ, ബൈ. ദിലീപ് പറയും ലൊക്കേഷനിൽ വന്ന് ഇപ്പോണ്ട്. നമ്മുടെ ബി ടി എം ലേഔട്ട് ഇല്ലേ, അതിന്റെ ഓപ്പണിംഗിന്റെ അവിടെ. എന്നിട്ട് അവളെ കണ്ടാ? നീ പറഞ്ഞ പോലെ സാധനം ഇവിടെ നിപ്പുണ്ട്. മറ്റേ ഉത്സവത്തിന് കൂടെ വന്നവരെല്ലാം വഴി തെറ്റിച്ചിട്ട് ഇവള് മാത്രം ഒറ്റയ്ക്ക് നിൽക്കുന്ന എക്സ്പ്രഷൻ ഒക്കെ ഇട്ടിട്ട്. അത് നീ ഇവനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മുത്തേ? നിന്റെ അല്ലേ ഫ്രണ്ട്, നീ യാതൊരു വിധ മിറാക്കിളും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഹലോ, ഞാൻ അജിൻ. നസ്രിയ അല്ലേ? ഐശ്വര്യ അല്ലേ? ഞാൻ സ്വാതി പറഞ്ഞു വന്നതാ. മനസ്സിലായി, നമുക്ക് പോയാലോ? എന്തോ താനിങ്ങനെ വടി പോലെ നിക്കാതെ വാന്ന്. എനിക്കിവിടെ നിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് നിക്കുന്നൊന്നുമല്ല. ഇത് നാളെ എവിടെയാ അവള് രാവിലെ ഉറക്കം കളഞ്ഞിട്ട് വന്നു. എസ് പി, ഒരു 100 രൂപ എടുത്തേ. എന്തിന്? ഒരു 100 രൂപ എടുക്ക, തരാടോ. ഇവക്ക് പൈസയും വേണോ? ഇവിടെ ഒരു സെറ്റിൽമെന്റ് ഉണ്ട്. ചേട്ടാ, ഇതാ പൈസ. അപ്പൊ ബൈ ദ ബൈ, ഞാൻ പോകുന്നു. വാ, പോ. വേറെന്ന് ഉറക്കവും പോയി, പൈസയും പോയി. താൻ വരുന്നില്ലേ? എനിക്ക് ബൈക്കൊന്നും ഓടിക്കാറില്ല. ദൈവമേ, സൈക്കിളോ? സ്വാതി പൊന്ന പൊട്ടി. ദൈവമേ, അവൾക്ക് നല്ലതേ വരാവേ. എനിക്കൊന്നും വയ്യ നടക്കാം. ഹലോ ഫ്രണ്ട്സ്, സോ ഫൈനലി ദ വെയിറ്റ് ഇസ് ഓവർ. വി ബീൻ വെയിറ്റിംഗ് ഫോർ ദി മോസ്റ്റ് കൂളസ്റ്റ് ഈവൻ ഇൻ ദ വേൾഡ് ഓഫ് ക്രിക്കറ്റ്, ആൻഡ് ദാറ്റ് ഇസ് ദി ഇന്ത്യൻ പ്രീമിയർ ലീഗ്.
You must be a dedicated fan and pretty much know everything about it. That is why we tend to find profitable solutions to make money from your knowledge. And of course, the upcoming matches are no exception. And for these purposes, I always use 1X with reliable service with international license where everything is absolutely convenient there. Betting line, the interface, and even withdrawal of funds. Here, you can predict the score of the game and earn real money from it. And by betting on IPL, you can become a participant during the draw and with exciting prizes that has been arranged by the 1X team for you players. You can also find huge variety of 1X games such as casino games, blackjack, roulette and even poker. By the way, my favorite game is Crush because the rules are pretty simple and the ability to multiply the winning amount is several times. To avail this coolest offer, make sure to use my promo code BANANA7 during the registration and get a welcome bonus up to 42,900 rupees. Check out the link and code that is given in the pinned comment. അല്ല, ഇങ്ങോട്ടൊരു 3-4 കിലോമീറ്റർ ഒറ്റയ്ക്ക് വന്നിട്ട് തിരിച്ച് അതേപോലെ ഒറ്റയ്ക്ക് പറഞ്ഞൂടെ? ഓ, ഞാനതങ്ങ് മറന്നു. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും നസ്രിയ ആയിരുന്നല്ലോ. ഇവനിത് വിട്ടില്ലേ? സ്വാദിത്തുണ്ട്. എന്തേലും പറഞ്ഞായിരുന്നു? ഏ ഇല്ല. അല്ല, ഈ സൈക്കിള് സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാ? അല്ല, എന്തേ? ബാക്കിൽ സീറ്റൊന്നും കണ്ടില്ല. ഇത് ബാക്കിൽ സീറ്റ് ഇല്ലാത്ത സൈക്കിളാണ്. പൊട്ടൻ ഊക്കിയതാന്ന് മനസ്സിലാവുന്നില്ല തോന്നുന്നു. ബാംഗ്ലൂർ എപ്പോഴും തണുപ്പാ? ഇല്ല, സീസണല്ല. എപ്പോഴും തണുപ്പാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കണ്ടല്ലോ, ഫ്രീസർ എന്ന് വിളിച്ചാ പോരെ. ദൈവമേ, ഇവക്ക് വട്ടാണോ? സൈക്കിൾ വരികയും കൊന്നാലോ? സ്വാതി തെണ്ടി നനക്കൊണ്ട്. ആ, സ്ഥലമെത്തി. ആ, സ്റ്റാൻഡ് ഇട്ടോ. ദൈവമേ, ഇനി മിണ്ടേ ഇവൻ എന്നെ കളഞ്ഞിട്ട് പോവും. ഇനി മിണ്ടാതിരിക്കാം. നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? എന്താ? നസ്രിയുടെ ആശൊന്നുമില്ല. താൻ വാടോ. ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. ഇവിടുന്ന് എങ്ങോട്ട് പോവാൻ തോന്നുന്നില്ല എന്നതാണ് സത്യം. ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ അടിപൊളിയാണ്. എന്തിന്? അതിപ്പോ 100 രൂപ ഉള്ളവർ 100 രൂപയും കൊണ്ട് ആഘോഷിക്കും, 50 രൂപ ഉള്ളവർ 50 രൂപയും കൊണ്ട് ആഘോഷിക്കും. എന്നെ പോലെ കാശില്ലാത്തവൻ കട മേടിച്ച് ആഘോഷിക്കും. ജസ്റ്റ് ബാംഗ്ലൂർ വൈബ്സ്. ബാംഗ്ലൂർ വന്നപ്പോ തന്നെ ഒരു അവലോകനം നടത്തിയല്ലോ. ഓരോ ദിവസം ഓരോ പാഠങ്ങളല്ലേ. കഴിഞ്ഞ ദിവസം പട്ടി കടിക്കാൻ ഓടിച്ചു, ഇന്നതാ വഴി തെറ്റി. നാളെ ഇനി എന്താണാവോ എന്തോ. അരേ ഭഗവാൻ, ഓരോ ദിവസം ഓരോ പാഠങ്ങൾ. ഇതാ എന്റെ ഫ്ലാറ്റ്. കണ്ടിട്ടൊരു പരിചയം പോലും തോന്നുന്നില്ലല്ലോ ദൈവമേ. ഇതെന്റെ ബാക്ക് ഗേറ്റ് ആണ്. കൊള്ളാം, ഇതിന് ഇത്രയും കാലമായിട്ട് 2 ഗേറ്റ് ഉണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു. വെൽ ഡൺ. താങ്ക് യു മിസ്റ്റർ പെരേര. ഓക്കെ, സീ യു സൂൺ. സീ യു സൂൺ? ഇതിന് അന്ത്യമില്ലേ? താൻ ഈ ഇത്തിൽ കണ്ണി ഇത്തിൽ കണ്ണി എന്നൊക്കെ കേട്ടിട്ടില്ലേ? താൻ പെട്ടു മോനെ. ഓക്കെ, അപ്പോ ബൈ. ഓക്കെ. ഫ്ലാറ്റ് നമ്പർ എന്താന്നാ പറഞ്ഞേ? ആരുടെ? എന്റെ. ടവർ 2, 4th ബ്ലോക്ക്. ബാക്കി പറഞ്ഞേ. S4. S4. ഓക്കെ ഓക്കെ, അപ്പോൾ വീണ്ടും ബൈ. ശരി ശരി. ടവർ 2, 4th ഫ്ലോർ. ടവർ 2, 4th ഫ്ലോർ.